ആനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. വെള്ളപ്പളങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്ക് എന്നുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതീ നീ. ഏകം നിത്യം വിമലമചലം സർവാദിസാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. വ്രജേ വസന്തം നവനീതചോരം വ്രജാംഗനാനാം ച ദുകൂലചോരം അനേകജന്മാർജിതപാപചോരം ചോരാഗ്രഗണ്യം മനസാ സ്മരാമി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അഷ്ടപതി ഗീതാഗോവിന്ദം അഷ്ടപതിയിലെ ശ്ലോകം 2 മുതൽ ഇവിടെ സ്മരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 2. ഉന്മദമദന മനോരഥപതികവധൂ ജനജനിത വിലാപേ. ഉന്മദമദന മനോരഥപതികവധൂ ജനജനിത വിലാപേ. അളികുലസങ്കുല കുസുമസമൂഹ നിരാകുല ബഗുളകലാവേ രാധേ. അളികുലസങ്കുല കുസുമസമൂഹ നിരാകുല ബഗുളകലാവേ രാധേ വിഹരതി ഹരിരീഹ. ലഹരി പിടിപ്പിക്കുന്ന കാമവികാരം കൊണ്ട് വിരഹിണികളായ വധൂജനങ്ങളാൽ വിലപിക്കപ്പെടുന്നതും വണ്ടിൻകൂട്ടങ്ങൾ ഒത്തുചേർന്ന പുഷ്പങ്ങളുള്ള ശാന്തമായ ഇലഞ്ഞിമരങ്ങളാൽ നിബിഡവും ആയതും. ശ്ലോകത്തിൽ കൂടി ഈ അർത്ഥം പൂർണ്ണമാകുന്നു. ശ്ലോകം 3. മൃഗമദസൗരഭ രഭസവശം വദ നവദളമാലതമാലേ. മൃഗമദസൗരഭ രഭസവശം വദ നവദളമാലതമാലേ. യുവജനഹൃദയ വിദാരണ മനസിജ യുവജനഹൃദയ വിദാരണ മനസിജ നഗരുചി കിം ശുഗജാലേ രാധേ വിഹരതി ഹരിരീഹ. കസ്തൂരിയുടെ പരിമള കാഠിന്യത്തിന് വശംവദമായ പുതിയ തളിരുകളോടുകൂടിയ പച്ചിലമരങ്ങൾ നിറഞ്ഞതും യുവജനങ്ങളുടെ ഹൃദയം പിളർക്കുവാനായി കാമദേവൻ നീട്ടിയ നഖങ്ങളോ എന്ന് തോന്നിക്കുന്ന പ്ലാശിൻ പൂക്കളുടെ കൂട്ടത്തോടു കൂടിയതും. ശ്ലോകം 4. മദനമഹീപതി കനകദണ്ഡരുചി കേസരകുസുമ വികാസേ. മദനമഹീപതി കനകദണ്ഡരുചി കേസരകുസുമ വികാസേ. മിളിതശിലീമുഖ പാടലപ്പടല മിളിതശിലീമുഖ പാടലപ്പടല ഹൃദസ്മരതൂണവിലാസേ രാധേ വിഹരതി ഹരിരീഹ. കാമദേവ മഹാരാജാവിൻ്റെ സ്വർണ്ണദണ്ഡിൻ്റെ ശോഭ തേടുന്ന പുന്നപ്പൂക്കൾ വികസിച്ചു നിൽക്കുന്നതും കാമദേവൻ്റെ അവനാഴിയെ ഓർമ്മിപ്പിക്കുന്നതും
വണ്ടിൻകൂട്ടം നിറഞ്ഞു നിൽക്കുന്നതുമായ പാതിരിപ്പൂക്കളാൽ ശോഭിക്കുന്നതും. 5 വികളിതലജ്ജിത ജഗദവലോകന തരുണകരുണ കൃതഹാസേ. വികളിതലജ്ജിത ജഗദവലോകന തരുണകരുണ കൃതഹാസേ. വിരഹിണി കൃന്ദന കുന്ദമുഖാകൃതി. വിരഹിണി കൃന്ദന കുന്ദമുഖാകൃതി. ഖേദഗീതന്ദുരിതാശേ രാധേ വിഹരതി ഹരിരീഹ. ലോകദൃഷ്ടിയിൽപ്പെട്ട തരുണന്മാരുടെ ലജ്ജവിട്ട ചാബല്യം കണ്ട് പരിഹസിക്കുന്നതും വിരഹികളെ ഛേദനം ചെയ്യുന്ന കുന്തമുനയുടെ ആകൃതിയിലുള്ള പൂക്കൈതകൾ നിറഞ്ഞ് താണും പൊങ്ങിയുമിരിക്കുന്ന ദിക്കുകളോട് കൂടിയതും. ശ്ലോകം 6 മാധവികാ പരിമളലളിതേ നവമാലികയാദിസുഗന്ധോ. മാധവികാ പരിമളലളിതേ നവമാലികയാദിസുഗന്ധോ. മുനിമനസാമഭി മോഹനകാരിണി. മുനിമനസാമഭി മോഹനകാരിണി. തരുണാകാരണ ബന്ധോ രാധേ വിഹരതി ഹരിരീഹ. മുല്ലപ്പൂക്കളുടെ സുഗന്ധത്താൽ മനോഹരവും പിച്ചകപ്പൂക്കളുടെ പരിമളം കലർന്നതും മുനിമാരുടെ മനസ്സുകളെപ്പോലും മോഹിപ്പിക്കുന്നതും യുവാക്കൾക്ക് അകാരണ ബന്ധുവും ആയിരിക്കുന്നതും. അകാരണ ബന്ധു എന്നിവിടെ അർത്ഥമാക്കുന്നത് പ്രണയകലഹം കൊണ്ട് അകന്ന തരുണീതരുണന്മാരെ യാതൊരു കാരണവും കൂടാതെ യോജിപ്പിക്കുന്നതിൽ സമർത്ഥമായ ബന്ധു. ശ്ലോകം 7 സ്ഫുരദതി മുക്തലതാ പരിരംഭണ മുകുളിത പുളകിത ചൂതേ. സ്ഫുരദതി മുക്തലതാ പരിരംഭണ മുകുളിത പുളകിത ചൂതേ. വൃന്ദാവന വിപിനേ രാധേ വൃന്ദാവന വിപിനേ രാധേ. പരിസര പരിഗത യമുനാ ജലപൂതേ രാധേ വിഹരതി ഹരിരീഹ. മനോഹരങ്ങളായ മുല്ലവള്ളികളുടെ ആലിംഗനത്താൽ മുട്ടിട്ട് രോമാഞ്ചം പൂണ്ടു നിൽക്കുന്ന തേന്മാവുകളോട് കൂടിയതും സമീപത്തായി ഒഴുകുന്ന യമുനാ നദിയുടെ വ്യാപ്തിയിൽ പരിശുദ്ധമായിരിക്കുന്നതും ആയ ഈ വനത്തിൽ കൃഷ്ണൻ സഖികളോടുകൂടി രമിക്കുന്നുവെന്ന് ഒരു സഖി രാധയോട് പറയുകയാണ് ഇതുവരെയുള്ള ഈ 7 ശ്ലോകങ്ങളിൽ അർത്ഥമാക്കുന്നത്. ശ്ലോകം 8 ശ്രീജയദേവ ഭണിതമിതമുദയതി ഹരിചരണ സ്മൃതിസാരം. ശ്രീജയദേവ ഭണിതമിതമുദയതി ഹരിചരണ സ്മൃതിസാരം. സരസവസന്തസമയ വനവർണ്ണന മനുഗതമദന വികാരം. സരസവസന്ത സമയ വനവർണ്ണന മനുഗതമദന വികാരം. രാധേ
വിഹരതി ഹരിരിഹ സരസവനാന്തേ വിഹരതി ഹരിരിഹ സരസവനാന്തേ നൃത്യതി യുവതി ജനേന സമം സഖി നൃത്യതി യുവതി ജനേന സമം സഹി വിഹരതി ഹരിരിഹ. രസകരമായ വസന്തസമയത്തെ വനത്തെ വർണ്ണിക്കുന്നതും മദനവികാരത്തെ അനുഗമിച്ചുള്ളതുമായ ഈ ജയദേവൻ്റെ ഗീതം ശ്രീകൃഷ്ണ പാദസ്മരണയെ ഉണർത്തുന്നു. ഇനിയുള്ള 2 ശ്ലോകങ്ങൾ വസന്തത്തെ വർണ്ണിക്കുന്ന കവി വാക്യമാണ്. ധരവിദലിത മല്ലി വല്ലി ധരവിദലിത മല്ലി വല്ലി ചഞ്ചത്പരാഗ പ്രകടിത പടവാസൈർ വാസയൻ കാനനാനി ഇഹ ഹി ദഹതി ചേത കേതകി ഗന്ധബന്ധു പ്രസരത സമഭാണ പ്രാണവദ് ഗന്ധവാഹ. ഈ വൃന്ദാവനത്തിൽ സ്വൽപ്പം വിടർന്ന മുല്ലപ്പൂക്കളിൽ നിന്നും പാറിവരുന്ന പൂമ്പൊടിയാകുന്ന സുഗന്ധപ്പൊടി എമ്പാടും വിതറിക്കാടങ്ങം പരിമളപൂരിതമാക്കി കൈതപ്പൂക്കളുടെ സുഗന്ധത്തോടുകൂടിയ മന്ദാനിലൻ കാമദേവൻ്റെ പ്രാണനെപ്പോലെ ചേതസ്സിനെ ദഹിപ്പിക്കുന്നുവല്ലോ. ഉന്മീല മധുഗന്ധലുബ്ധ വ്യാധൂതചൂദാങ്കുരാ ക്രീഡത് കോകിലകാകളി കളരവൈ ഉദ്ഗീർണ കർണജ്വരാ നീയന്തേ പതികൈഖദം ഖദമഭി ധ്യാനാവധാനക്ഷണ പ്രാപ്തപ്രാണസമാസമാഗമരസോ ലാസൈര ഈവാസര. വിടർന്നു നിൽക്കുന്ന പൂക്കളിലെ തേനിൻ്റെ ഗന്ധം കൊതിച്ചു വരുന്ന വണ്ടുകളാൽ ഇളക്കപ്പെടുന്ന മാവിൻ പൂക്കുലകളിൽ ക്രീഡിക്കുന്ന കുയിലുകളുടെ കളകള ശബ്ദം കൊണ്ട് വളർത്തപ്പെട്ട കർണജ്വരത്തോടുകൂടിയ ഈ വാസരങ്ങൾ ശ്രദ്ധയോടുകൂടിയുള്ള ധ്യാനത്താൽ ക്ഷണനേരത്തേക്ക് ലഭിച്ച പ്രാണപ്രിയന്മാരോടുള്ള സങ്കല്പ സംഗമ സുഖത്തോടുകൂടിയ വിരഹികളാൽ എങ്ങനെയോ തള്ളി നീക്കപ്പെടുന്നു. കുയിലുകളുടെ ഗാനം സ്വതവേ കർണമധുരമാണെങ്കിലും അത് വിരഹികൾക്ക് കർണജ്വരത്തെ ഉണ്ടാക്കുന്നു. ഈ വസന്തനാളുകൾ അവർക്ക് സൗഖ്യപ്രദങ്ങളല്ല. എന്നാൽ അവർ ശ്രദ്ധയോടുകൂടി തങ്ങളുടെ പ്രാണേശ്വരന്മാരെ ധ്യാനിക്കുമ്പോൾ സമീപസ്ഥരല്ലെങ്കിലും അവരുമായി സങ്കല്പത്തിൽ സംഗമിച്ച് ക്ഷണനേരത്തേക്ക് സംഗമസുഖം അനുഭവിക്കുന്നു. അങ്ങനെയുള്ള ക്ഷണഭങ്കുരമായ സങ്കല്പ സമാഗമ സുഖത്തോടുകൂടി വിരഹികൾ വസന്തനാളുകൾ എങ്ങനെയോ തള്ളി നീക്കുന്നു എന്ന് സാരം. ഇതോടുകൂടി അഷ്ടപദി 3 ഇവിടെ പൂർണ്ണമാവുന്നു. ജയ ജയ ദേവ ഹരേ ഗോപാലകൃഷ്ണ ജയ ജയ ദേവ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീമഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി ഇവിടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, സംഗീതം പഠിച്ചിട്ടില്ല, അഷ്ടപദിയും പഠിച്ചിട്ടില്ല. അത് കേട്ടിട്ട് ഞാൻ ചൊല്ലി ഇടുന്നു എന്ന് മാത്രം. തെറ്റുകുറ്റങ്ങളെല്ലാം സാദരം ക്ഷമിക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം
ഗോവിന്ദ ഗോവിന്ദ സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.